ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ചുമ്മാ ഒരു റൈഡിന് ഇറങ്ങിയതാണ് ഈവനിങ് ആയിട്ട്. അപ്പം ഏകദേശം സൺസെറ്റൊക്കെ ആവാറായി. അപ്പം നമ്മൾ വെറുതെ വീട്ടിലിരുന്നപ്പോൾ നമ്മളൊന്ന് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ചുമ്മാ ഒന്ന് എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഡെസ്റ്റിനേഷനും കാര്യങ്ങളും ഒന്നും നമ്മൾ മനസ്സിൽ കരുതിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ പോവാണ്. പിന്നെ ഈവനിങ് ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ആ റോഡിൽ കൂടി ഇങ്ങനെ സൺലൈറ്റൊക്കെ അടിക്കുന്നതൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല റോഡായിരുന്നു കേട്ടോ. നല്ല ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തേക്ക് പോലത്തെ സ്ട്രെയിറ്റ് റോഡല്ലാതെ കുറച്ച് വളവും തിരിവും മുടിവും ഒക്കെ ഉള്ളൊരു നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ആ റോഡ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈവനിങ് ടൈം ആയതുകൊണ്ട് ആ പുല്ലൊക്കെ കണ്ടില്ലേ, നല്ല ചുമന്ന് നിൽക്കി നിൽക്കുന്നു. ആക്ച്വലി എന്താ പറയുക, പച്ചയ്ക്കാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഉണക്ക്, എന്താ പറയുക, നമ്മുടെ നാട്ടിലെ വേനൽ എന്നൊക്കെ പറയില്ലേ, ആ വേനലൊക്കെ ആയതുകൊണ്ടായിരിക്കും പുല്ലൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നു. പക്ഷേ എന്തായാലും ഒരു ഭംഗിയൊക്കെ ഉണ്ട്, സൺലൈറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വിചാരിച്ചൊരു വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പണ്ട് വാഗമണ് പോയതൊക്കെ ഓർമ്മ വന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. നല്ലൊരു വൈബായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചാക്കൻ നിന്ന് ആലണ്ടിയിലേക്ക് പോകുന്ന റോഡാണിത്. ആലണ്ടി ഘാട്ട് എന്ന് പറയുന്ന റോഡാണിത്. പൂനെ സിറ്റിയിൽ നിന്ന് ഒരു 40 മിനിറ്റത്തെ ഡ്രൈവ് അത്രേ ഉള്ളൂ ഈ ആലണ്ടിയും പൂനെ ആയിട്ടുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പോയി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ആലണ്ടി എന്ന് പറയുന്ന പ്ലേസ് എനിക്ക് മനോഹരണ്ട് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേസും കൂടെയാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചിരിക്കുമ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ഡ്രൈവിന് പോയിട്ട് നമ്മൾ തിരിച്ചു ചെല്ലുവാണെങ്കിൽ നല്ലൊരു റീഫ്രഷ്മെൻറ്റ് നമുക്ക് തോന്നും. ഞങ്ങളങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ച് ചുമ്മാ ഇങ്ങനെ അതും ഇതുമൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ റൈഡിനൊക്കെ പോവും. അപ്പം കുറച്ചുകൂടെ ഒരു റീഫ്രഷ്മെൻറ്റൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ് നമ്മൾ. പ്രത്യേകിച്ച് വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയതല്ല, പക്ഷേ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് എന്നാൽ ഒരു വ്ളോഗാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആലണ്ടി സിറ്റി. അപ്പം നമ്മളിപ്പോൾ ബ്രിഡ്ജിൽ കൂടെ കയറി പോവാണ്. അപ്പം ലെഫ്റ്റ് സൈഡിലാണ് ടെമ്പിൾ, അപ്പുറത്താണ് അതിൻ്റെ ഒരു ഓപ്പണിംഗ് വരുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് കയറാമെന്ന് വിചാരിച്ചു. നേരത്തെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ചുമ്മാ ഒന്ന് അവിടെ കയറാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളങ്ങോട്ട് കയറുവാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് റോഡിലും ഇതിൻ്റെ എൻട്രൻസ് ഉണ്ട്. നമ്മൾ ഇതിലേക്കൂടെ ഇപ്പോൾ കടന്നു പോയതുകൊണ്ട് നമ്മൾ ഇതിലേക്കൂടെ കയറുവാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ വിശുദ്ധർ എന്നൊക്കെ പറയില്ലേ, വിശുദ്ധർക്ക് വേണ്ടി ഓരോ സമാധികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ ഒരു വിശ്വാസത്തിൽ ഉള്ള ധനീശ്വർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു സെയിൻറ്റിൻ്റെ സമാധി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് എല്ലാവരും ബലിയൊക്കെ ഇടാനും നമ്മുടെ ആലുവ അമ്പലത്തിലെ പോലെ തന്നെ ബലിയിടാനും ഒക്കെ വരുന്നവരാണ് കൂടുതൽ. ഇവിടെ ഒരു പുഴയുണ്ട്, സോറി പുഴയല്ല പുഴ, പുഴയുടെ പേര് ഇന്ദ്രായണി എന്നാണ്. അപ്പം ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് എല്ലാവരും പോയി പ്രാർത്ഥിക്കാനും ഒക്കെ പോകുന്നത്. അപ്പോൾ അത് ഓപ്പോസിറ്റാണ് ആ സമാധി. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര റഷ്, ഒരുപാട് കടകളും ഒക്കെ ഉണ്ട്. നമ്മളതുകൊണ്ട് ഇപ്പുറത്ത് ഇരുന്നു, ഇപ്പുറത്ത് വലിയ ആളുകളൊന്നുമില്ല. നമ്മൾ കുറച്ച് നേരം ഇവിടേക്ക് ഇരുന്നു. പിന്നെ ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ല ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്.
മൈൻഡ് നല്ല റിലാക്സ്ഡ് ആവും. നമ്മൾ എന്താ പറയുക, ടെൻഷനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു മൈൻഡ് നല്ല റിലാക്സ്ഡ് ആവും. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ബ്രിഡ്ജ് അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് എന്താണെന്ന് നോക്കിയിട്ട്, തിരക്കാണെങ്കിൽ അങ്ങോട്ട് പോകുന്നില്ല, ജസ്റ്റ് നമ്മളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഈ ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ അപ്പുറത്തോട്ട് പോകാൻ പോകുന്നത്. ഇതിൻ്റെയൊക്കെ കൈവരികളെല്ലാം പ്രളയം വന്നപ്പോഴെങ്ങാണ്ട് മൊത്തം പോയതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അങ്ങനെ വന്നിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നതൊക്കെ. നമ്മൾ ജസ്റ്റ് അല്ലാതെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല അല്ലാതെ. അപ്പോൾ ഇപ്പം ഇങ്ങനെ പ്രളയം വന്ന് ഇതിൻ്റെ കൈവരികളെല്ലാം പോയതാണെന്ന് തോന്നുന്നു. നമ്മുടെ ആ പാലം കാണുമ്പോൾ എനിക്ക് ആലുവയിലെ പാലം പോലെ തോന്നി. അതുപോലെ അമ്പലമാണെങ്കിലും ഏകദേശം ആ ഒരു സെയിം പോലെയൊക്കെ തോന്നി എനിക്ക്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ്. കൈവരി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര എന്താ പറയുക, ഡേഞ്ചറാണ് നമുക്ക് ഒരു ചാടാൻ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഈ എന്താ പറയുക, ഹൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഹൈറ്റിനകത്തോട്ട് വീഴാനൊരു ടെൻഡൻസി തോന്നും. അതുകൊണ്ട് ഒരു ചെറിയ ഇതില്ല. പ്രത്യേകിച്ച് വെള്ളം എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ആ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അടിഭാഗം ഒന്നും കാണത്തില്ലാത്ത വെള്ളമാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലെത്തി. പക്ഷേ അവിടെ ആ ഏരിയയിലൊക്കെ ഭയങ്കര റഷാണ്. നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് ചിന്തിച്ച് കുറേ നേരം നിന്നു. അവസാനം വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫ്ലാറ്റിലേക്ക്. നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്തു, എന്നിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ദീപാവലിയൊക്കെ ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട് ഈവനിങ് ടൈമിൽ. അപ്പം റോഡിൻ്റെ എന്താ പറയുക, റോഡിലൊക്കെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ എവിടെയൊക്കെ ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദീപാവലിയുടെ ഒരു സ്പെഷ്യൽ വീഡിയോ വേറെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ നമ്മൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് കയറി കാണാനും പറ്റും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.